ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്നിതാ ഞാൻ ഷെയർ ആക്കുന്നത് ഫ്രിഡ്ജ് അറേഞ്ച്മെൻറ്റ്സും ഫ്രിഡ്ജ് ടൂറുമാണ്. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇതിൽ ചെറിയ ചെറിയ ടിപ്സ് എല്ലാം ഉണ്ട്, അത് ഫോളോ ആക്കി നോക്കട്ടാ, സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം എടുത്ത വീഡിയോ ആട്ടാ. സാധനങ്ങളെല്ലാം അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്ത് വെക്കല. കുറച്ച് സാധനങ്ങളാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളെടുക്ക തീർന്നു പോയ സാധനങ്ങളാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാം തീർന്നാൽ പിന്നെയും പോയിട്ട് വാങ്ങിക്കും, അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ പുറത്ത് പോയാലും ജസ്റ്റ് അവിടെ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തതാണ്. നമ്മളടുത്ത് തന്നെയുള്ള ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിന്. പിന്നെ ഇതാ പൊട്ടറ്റോൻ്റെ ബിസ്ക്കറ്റ് എത്ര ആക്കി ഇഷ്ടമാണ് ഒന്ന് കമൻ്റ് ആക്കട്ടാ. നല്ല ടേസ്റ്റ് അല്ലേ അത് കഴിക്കാൻ. അപ്പോൾ ഇതാ ചായൻ്റെ കുറച്ച് കടികളെല്ലാം ഉണ്ട്, അതെല്ലാം എടുത്ത് വെക്കുന്ന. പുറത്ത് വെക്കേണ്ട ഐറ്റംസ് എല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്യുന്നതും ഫ്രിഡ്ജ് ടൂറെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ച്. ഞാനൊരു ബിസ്ക്കറ്റ് ലവറാണ്. ഈ ഒരു ബിസ്ക്കറ്റ് ചൂടുള്ള ചായയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നല്ല ചീസെല്ലാം മെൽട്ടായി അങ്ങനെ കഴിക്കാൻ എന്തോ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കട്ടാ. പിന്നെ ഇത് കണ്ടാ ഞാനിടാ ചോക്ലേറ്റ് ചിപ്സ് എല്ലാം എടുത്ത് വെക്കുന്ന ടൈമിൽ മോൻ എന്നെ എല്ലാം പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ കാലിയായ കണ്ടെയ്നറെല്ലാം ഒന്ന് ഫില്ലാക്കി വെക്കുന്നുണ്ട്. നല്ല വൃത്തികേടായില്ലെങ്കിൽ കണ്ടെയ്നറെല്ലാം കഴുകി വെക്കും കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനെ വൃത്തികേടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ടിഷ്യൂ വെച്ച് തുടച്ചാലും എന്നിട്ട് ഇതിലേക്ക് ഫില്ല് ചെയ്ത് വെക്കുന്ന. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കല്യാണ വ്ളോഗിലായിട്ട് പറഞ്ഞിനേനു എനിക്ക് നല്ല മടിയാണ് ഇങ്ങനെ വീഡിയോസ് എല്ലാം ഇടാൻ വേണ്ടിയിട്ടെന്ന്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ച് ഒന്നിടവിട്ടിട്ട് ഇനി എന്തായാലും വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെങ്കിൽ പറ്റുന്നില്ല കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ ഇപ്പം നല്ല തിരക്കല്ലാന്ന്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കല്യാണം വരുന്നുണ്ട്, ഇൻഷാ അല്ലാ ജനുവരിയിൽ ഉണ്ടാവും. അപ്പം അതിൻ്റെ എല്ലാം തിരക്ക് ഇപ്പോഴേ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടല്ലാന്ന് പിന്നെയും വീഡിയോ എല്ലാം ഡിലേ ആന്ന്. എനിക്കെന്താണെന്നറിയില്ല, ആദ്യമെല്ലാം നല്ല മടിയേനു. പിന്നെ എപ്പോഴും ഇങ്ങനെ ഇടണമെന്നില്ല വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ആ ഒരു തിരക്കെല്ലാം വന്നേ. ഇൻഷാ അല്ലാ എല്ലാം ശരിയായിട്ട് ഇങ്ങനെ ഒന്നിടവിട്ടിട്ട് വീഡിയോ എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പെങ്ങളെ കല്യാണ വീഡിയോ എല്ലാം ഷെയർ ആക്കണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്, ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ എത്തി. പിന്നെ കുറച്ച് പച്ചക്കറി ഐറ്റംസ് എല്ലാം വാങ്ങിന്, അതെല്ലാം എടുത്ത് പുറത്ത് വെക്കുന്ന കേട്ടോ. പിന്നെ അവിടെ നല്ല സ്ട്രോബെറി കണ്ടപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മോനിക്ക് നല്ല ഇഷ്ടമായിട്ടാ സ്ട്രോബെറി. എനിക്ക് ഈ ഒരു സ്ട്രോബെറി അവിടെ കണ്ടപ്പോൾ തോന്നലാന്ന് ഓർമ്മ വന്നേ. തോന്നൽ സോങ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഓർമ്മ വന്നിന്. സ്ട്രോബെറി കണ്ടപ്പോൾ നമ്മൾ പറയലേനു എന്തെങ്കിലും റെസിപ്പി ചെയ്യുക, നല്ല രസമല്ലേ സ്ട്രോബെറി വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്നെല്ലാം പറയുന്ന. അപ്പോൾ പിന്നെ മോന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അത് ഫിനിഷാക്കാൻ വേണ്ടി നിന്നിന് കേട്ടാ. പിന്നെ റെസിപ്പി ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂലെന്ന് തോന്നി. ഈ ഒരു ടൈമിൽ ഫ്രിഡ്ജെല്ലാം ഓഫ് ചെയ്ത് അടിയിലുള്ള ബോക്സെല്ലാം ഇങ്ങനെ എടുത്ത് പുറത്ത് വെച്ചിന് കേട്ടാ. ഇതാണ് ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. പിന്നെ ഒരു കാര്യം പറയട്ടാ, നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവല്. നല്ലോണം വൃത്തികേടായി അങ്ങനെയൊന്നും ഉണ്ടാവലില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാവൽ കുറവാണ്. നമ്മൾ കാണുന്നതിനെ ക്ലീൻ ആക്കലുണ്ട്. പിന്നെ ഇങ്ങനെ ബോക്സിൽ വെജിറ്റബിൾസ് എല്ലാം ഇടുന്നതുകൊണ്ട് അത്ര അങ്ങനെ വൃത്തികേടൊന്നും ആവില്ല. എനിക്ക് ഫ്രിഡ്ജ് എപ്പോഴും നല്ല നീറ്റായിട്ട് കാണാനാണ് കേട്ടോ ഇഷ്ടം. അതെന്താണെന്ന് അറിഞ്ഞൂടാ, അതങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ ബോക്സിലാക്കി ടിഷ്യൂ എല്ലാം വിരിച്ചിട്ടാണ് കേട്ടോ വെക്കൽ. എപ്പോഴും ഇങ്ങനെയാണ് വെക്കൽ. അതുകൊണ്ട് കേടാവാണ്ട് കുറേ ദിവസമെല്ലാം എത്തലുണ്ട്. ഇങ്ങനെ ഒരു ബോക്സിൽ ടിഷ്യൂ എല്ലാം വിരിച്ച് അതിലേക്ക് വെജീസ് ഇട്ട് കൊടുക്കാട്ടാ ചെയ്യുന്നത്. ഓരോ വെജീസിനും ഓരോ ബോക്സാണ്. ഇങ്ങനെ തക്കാളിക്ക് ഒരു ബോക്സ്, പച്ചമുളകിന് ഒരു ബോക്സ്, അങ്ങനെയാണ് വെക്കൽ. എന്നാൽ പിന്നെ എടുക്കാനും നമുക്ക് എളുപ്പമാണ്. പിന്നെ പെട്ടെന്ന് കേടാവാണ്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ തക്കാളിയെല്ലാം ഇവിടെ സെറ്റാക്കീന്. ഇനി ഇതുപോലെ തന്നെ ഫ്രിഡ്ജിലുള്ള കണ്ടെയ്നറിലെടുത്ത് ടിഷ്യൂ എല്ലാം ചേഞ്ച് ആക്കി ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം വെക്കുന്ന കേട്ടോ.
പിന്നെ ഇതാ ഇങ്ങനെ പച്ചമുളക് തണ്ടോട് കൂടിയിട്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ കണ്ടെയ്നറിലാക്കി വെക്കരുട്ടാ. കണ്ടെയ്നറിൽ മാത്രമല്ല, ഫ്രിഡ്ജിൽ ഇങ്ങനെ തണ്ടോട് കൂടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ പച്ചമുളക് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തണ്ടെല്ലാം ഇതിൻ്റെ ഈ ഒരു അച്ചയെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മളത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഉമ്മ വെച്ചതാണ് കേട്ടാ. ഉമ്മ പെട്ടെന്ന് ഇങ്ങനെ പച്ചക്കറിയെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ കണ്ടെയ്നറിൽ അങ്ങനെ തന്നെ ഇടുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ തണ്ടെല്ലാം ഒന്ന് കളഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ പച്ചമുളക് യൂസ് ആക്കൽ നല്ല കുറവാട്ടാ. നല്ല എരിവുള്ള പച്ചമുളകാണ് അധികം വാങ്ങിക്കൽ. ഇതിപ്പോൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് തീർന്നപ്പോൾ വാങ്ങിച്ചതാ. പിന്നെ അധികം നമ്മൾ വാങ്ങിക്കുന്ന ബേബി ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇതുപോലത്തെ പച്ചമുളകാട്ടാ നമ്മൾ എടുക്കൽ. ആടെയും തോന്നുന്നു ഇങ്ങനെ എരിവുള്ള പച്ചമുളക് ഞാൻ ആടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ അടുത്തുള്ള ഷോപ്പിലൊന്നും നമുക്കിങ്ങനെ കിട്ടലില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഇത് 1-2 കറിയിലിട്ടാൽ തന്നെ നല്ല എരിവ് കേട്ടാ. അതുകൊണ്ട് അധികം അങ്ങനത്തെ പച്ചമുളകാണ് വാങ്ങൽ. എന്നിട്ട് ഇതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് ഞാനിതാ ബോക്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല മെനക്കേട് പിടിച്ച കാര്യം കേട്ടാ. നല്ലോണം ടൈം എടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യലുണ്ട്. പച്ചമുളകെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞാൽ എനിക്കിത് കുറേ നാൾ കേടാവാണ്ട് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ തണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷെയർ ആക്കി നിങ്ങളുമായിട്ട്. നിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, എന്നാലും ഞാൻ ചെയ്യുന്ന രീതി പറഞ്ഞാണ്. അപ്പോൾ ഇതാ പച്ചമുളകിൻ്റെ പരിപാടിയും കഴിഞ്ഞിനി. ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. നമ്മളിങ്ങനെ എടുത്തു വെക്കുന്ന ടൈമിൽ ബോക്സ് എല്ലാം തുടച്ച് ടിഷ്യൂ എല്ലാം ചേഞ്ചാക്കി വെക്കുന്നതുകൊണ്ട് അത്ര വലിയ വൃത്തിയോടൊന്നും ഇല്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ എടുത്തു വെക്കാനെല്ലാം കയ്യിലുണ്ട്. പിന്നെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ബോക്സ് തുടച്ചു കൊടുക്കും. എന്നിട്ട് പിന്നെയും ടിഷ്യൂ വെച്ച് പിന്നെയും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്ന. പിന്നെ അധികം എല്ലാവർക്കും ഉണ്ടാകുന്ന ഞാൻ തോന്നുന്നു, ഫ്രിഡ്ജെല്ലാം ക്ലീൻ ആക്കുന്ന ടൈമിൽ കുറേ കേട് വന്ന സാധനങ്ങൾ കിട്ടൽ. അപ്പോൾ ഇടിയുണ്ട് കേട്ടോ അങ്ങനെ ചില ഐറ്റംസ്. എങ്ങനെയാണെന്ന് വെച്ചാൽ സാമ്പാറിനെല്ലാം പച്ചക്കറി വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ എടുക്കാണ്ട് വെക്കും കേട്ടോ. നമ്മൾ 1-2 പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാലും ബാക്കി ഉണ്ടാവും. എന്നാൽ അതെല്ലാം ചില സമയത്ത് കേട് വന്നിട്ടാണ് പിന്നെ കാണലുണ്ടാവുക. അതും കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ കാണുക. നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള സാധനമെല്ലാം എടുക്കൂ. പിന്നെ അത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ കാണുമ്പോഴാണ് മനസ്സിലാവും ഇങ്ങനെ കേട് വന്നിനെന്നുള്ളത്. അപ്പോൾ ഇങ്ങൾക്കും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ഇങ്ങനെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്ന ടൈമിൽ കേട് വന്നതെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്ക്. പിന്നെ ഈ ഒരു അവിൽ നമ്മൾ വാങ്ങിച്ചിന്, ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കാനാണ്. അങ്ങനെ അതും വാങ്ങിച്ചിന്. പിന്നെ പഴം വാങ്ങിച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പഴവും അവിലെല്ലാം അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അധികം ഉച്ചക്ക് നമ്മൾ അവിൽ മിൽക്ക് തന്നെ ഉണ്ടാക്കി കുടിക്കലേട്ടാ. അതാകുമ്പം നല്ലോണം വയറ് ഫില്ലാവുകയും ചെയ്യും. നല്ലതല്ലേ അവിൽ മിൽക്കെല്ലാം കുടിക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെയെല്ലാം. പിന്നെ നമ്മൾ മെയിനായിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോകുന്ന ഇതുപോലത്തെ ഉപ്പിലിടാൻ വേണ്ട സാധനങ്ങൾ എടുക്കാനാണ് കേട്ടോ. ഞാനധികം ഇതിനാണ് മെയിനായിട്ട് പോകുന്നത്. നെല്ലിക്ക, ചോച്ചോ, മാങ്ങ ഇതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പിലിട്ട ഐറ്റംസ് എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഏതോ വ്ളോഗിൽ ഏതോ വീഡിയോയിൽ കാണിച്ചിന് എങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസിൻ്റെ എല്ലാം ഉപ്പിലെല്ലാം ഇട്ടിട്ട്. ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്നത് എന്തിനാന്ന് ഒന്ന് കമൻ്റ് ആക്കട്ടാ. കാണാനും കമൻറ്റ് വായിക്കാനും ഒരു രസമല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ആ ഒരു ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം കട്ടാക്കാൻ ഞാൻ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിന്. അമ്മായി പറഞ്ഞ് ഞാനത് ചെയ്തോളാന്ന്. അങ്ങനെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിന് കേട്ടോ. ആളെല്ലാം കട്ടാക്കി ഉപ്പിലെല്ലാം ഇട്ട് സെറ്റാക്കും. പിന്നെ ഇങ്ങനെ ഉരുളക്കിഴങ്ങ്, അങ്ങനെ ബീട്രൂട്ട് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടേ ഫ്രിഡ്ജിൽ വെക്കലുള്ളൂ. ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ വെക്കലുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സ് വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, സാമ്പാറിൻ്റെ ഐറ്റംസ് വാങ്ങിയാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടേ നമ്മളത് എടുക്കുള്ളൂ. പിന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മളത് നോക്കൂ. അപ്പോൾ ചിലതെല്ലാം ഇങ്ങനെ കേട് വന്നിട്ടാണ് ഉണ്ടാവാൻ. അപ്പോൾ ഗോവക്ക ഇങ്ങനെ കേട് വന്നിട്ട് ഞാൻ എടുത്ത് കളയാന്ന് കേട്ടോ ചെയ്തിന്. അപ്പോൾ അങ്ങനെ എല്ലാം ക്ലീൻ ആക്കുന്ന ടൈമിൽ എല്ലാം നമ്മൾ ശ്രദ്ധിക്കൂ. പിന്നെ ബീട്രൂട്ടെല്ലാം കട്ടാക്കി കഴിഞ്ഞാൽ ഒന്ന് ടിഷ്യൂ വെച്ചിട്ട് അതിനൊന്ന് പൊതിഞ്ഞു കൊടുക്കും.
ഒന്ന് റോൾ ചെയ്ത് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ബോക്സിലുള്ള ടിഷ്യൂലും ബാക്കി വരുന്ന പച്ചക്കറിയിലെല്ലാം ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറാവൂലേ, അതുകൊണ്ട് ടിഷ്യൂ വെച്ചിട്ടൊന്ന് പൊതിഞ്ഞു കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഇങ്ങനെ ബോക്സിൽ വെക്കൽ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ആദ്യം ഇതുപോലെ ബോക്സെല്ലാം എടുത്ത് പുറത്ത് വെച്ച് ഫ്രിഡ്ജിലുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് വെക്കലാട്ടാ. ഫ്രിഡ്ജെല്ലാം ഓഫ് ചെയ്ത് എല്ലാം എടുത്ത് പുറത്ത് വെച്ച് ഇതെല്ലാം സെറ്റാക്കിയതിന് ശേഷം ഫ്രിഡ്ജ് നല്ലോണം ക്ലീനാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം എടുത്ത് വെക്കലുള്ളൂ. ഞാൻ ക്ലീനാക്കുന്ന ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ നല്ല ലെങ്താണ്, അതുകൊണ്ട് ഞാൻ അത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ പിന്നെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതെല്ലാം വീഡിയോ എടുക്കാം. പിന്നെ ഇതാ വെള്ളരിക്ക ഞാനിതുപോലെ ക്ലിംഗ് റാപ്പ് ഇട്ടിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐറ്റംസ് എപ്പോഴും ഇങ്ങനെ കവർ ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇങ്ങനെ കണ്ടെയ്നർ ക്ലീൻ ആക്കുന്നതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇങ്ങനെ ടിഷ്യൂ എല്ലാം വെച്ച് എല്ലാം റെഡിയാക്കുന്നത് തന്നെയേ ഉള്ളൂ, വേറെ ഡിഫറെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ പുറത്ത് വെക്കേണ്ട ഐറ്റംസ് എല്ലാം പുറത്ത് വെക്കുന്ന അങ്ങനെ ഏകദേശം കണ്ടെയ്നറെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ട് സെറ്റാക്കി വെച്ചിന്. പിന്നെ വെളുത്തുള്ളിയെല്ലാം നമ്മൾ പുറത്താണ് വെക്കൽ. പിന്നെ ബീട്രൂട്ട് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉരുളക്കിഴങ്ങെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിലേക്ക് വെക്കലുള്ളൂ. പിന്നെ നമ്മളെ കുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ യൂസ് ആക്കുന്ന ഒരു ഐറ്റംസാണ് മല്ലിയിലും കറിവേപ്പിലും കൂടുതലും നമ്മൾ യൂസ് ആക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും മല്ലിയില കൂടുതൽ തന്നെ വീട്ടിലുണ്ടാവലുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ മല്ലിയിലേൻ്റെ കണ്ടെയ്നറെല്ലാം എടുത്ത് ആദ്യമുള്ള ഇലയെല്ലാം ഒന്ന് ഇങ്ങനെ ചീഞ്ഞു പോയത് കേടായതെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ടിഷ്യൂ എല്ലാം വിരിച്ച് മല്ലിയിലെല്ലാം ഇങ്ങനെ കട്ടാക്കി സെപ്പറേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ കുറേ ആഴ്ച നിൽക്കും കേട്ടോ മല്ലിയിലെല്ലാം. പിന്നെ നമ്മൾ കൂടുതലും മല്ലിയില യൂസ് ആക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തീരലും ഉണ്ട്. ഇങ്ങനെ ഫ്രഷായിട്ട് മല്ലിയില വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് നമ്മൾ എടുത്ത് വെക്കലുണ്ട്. എന്തിനാന്ന് വെച്ചാൽ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് നമുക്ക് മല്ലിയില ആവോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറേ ടൈം ട്രൈ ആക്കിയിട്ട് 2 തണ്ടറ്റം നല്ല രീതിയിൽ കിട്ടീന് കേട്ടോ. പിന്നെ അത് വാടിപ്പോയിന്, കേടായിപ്പോയിന്. മല്ലിയില കൂടി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ടെയ്നർ ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഫ്രിഡ്ജെല്ലാം ഒന്ന് ക്ലീനാക്കി ഇടാൻ വേണ്ടി പോന്നാൽ അതിൻ്റെ ഇടയിൽ അമ്മ ഇതാ ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം കട്ടാക്കി വെച്ച കാണണ്ടേ, ഇതാ മാങ്ങയും ചോച്ചോ എല്ലാം കട്ടാക്കീന്. ഇതിൻ്റെ പേര് നമ്മൾ ചോച്ചോന്ന് കേട്ടാ പറയൽ. നിങ്ങളെ നാട്ടിലെല്ലാം എന്താണെന്നൊന്ന് പറ, കമൻ്റാക്ക്. പിന്നെ കണ്ടെയ്നറെല്ലാം ഒഴിച്ച് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഫ്രിഡ്ജിലുണ്ട്. എല്ലാം എടുത്ത് വെച്ച് ഞാനിതൊന്ന് ക്ലീനാക്കുന്ന. എല്ലാം ക്ലീനാക്കിയതിന് ശേഷം ഞാൻ ഇതാ ഫ്രിഡ്ജ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഓണാക്കിന്. പിന്നെ അത് ഞാൻ പെട്ടെന്ന് തന്നെ ഓഫാക്കുകയും ചെയ്തിന്. എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ട്യൂണ് ഉണ്ടാവും, അപ്പോൾ അതെനിക്ക് ഡിസ്റ്റർബൻസാണ്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിന് കേട്ടോ. പിന്നെ നമ്മളെ ഉപ്പിലിട്ടെല്ലാം ഇവിടെ സെറ്റായിന്, ഞാൻ പിന്നെ പറയുന്നില്ല. എന്നിട്ട് എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം ഇതാ കണ്ടെയ്നർ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും നല്ല ഈസി ആയിട്ട് തന്നെ തോന്നലുണ്ട്. എന്നിട്ടെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഫ്രിഡ്ജ് ടൂറായിട്ട് തന്നെ കാണിക്കാം. എന്നാലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുകയും കാണിക്കുകയോ എല്ലാം ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് എല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിന്. ഇനി ഫ്രിഡ്ജിലുള്ള ഐറ്റംസ് എല്ലാം ഞാൻ കാണിക്കാം. ആദ്യം ഇതാ ഞാൻ ഡോറിൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഇതാ ഇപ്പം മോൻ്റെ 2 ലോലിപോപ്പ് വെച്ചിന്. പിന്നെ ഇവിടെ അധികം ഉണ്ടാകുന്ന ഒരു ഐറ്റംസ് ആയിരുന്നു മുട്ട. പക്ഷെങ്കിൽ അത് അന്നില്ല കേട്ടോ, വീഡിയോ എടുക്കുന്ന ടൈമിൽ വാങ്ങാൻ വേണ്ടി മറന്നുപോയിന്. അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ താഴത്തെ റാക്കിൽ പിസ്ത ഉണ്ട്. പിസ്താഷ്യോ ഇതാ ഇതുപോലെ സ്ലൈസ് ആക്കിയത് ഒരു കണ്ടെയ്നറിൽ ഇട്ടിന്. ഇങ്ങനെ ഡിസേർട്ട് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്ന ടൈമിൽ എനിക്ക് അത്യാവശ്യം വേണ്ട ഐറ്റംസാണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ ബദാമുണ്ട് സ്ലൈസ് ചെയ്തത്. ഇതെല്ലാം ഇവിടെ ഡോറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കുന്ന ടൈമിൽ എടുക്കാമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഗാർലിക് പൗഡർ ഉണ്ട്, ഒറിഗാനോ ഉണ്ട്, ഒനിയൻ പൗഡർ ഉണ്ട്. ഒറിഗാനോ ഞാൻ അധികം യൂസ് ആക്കലുണ്ട് കേട്ടോ പിസയെല്ലാം ഉണ്ടാക്കുന്ന ടൈമിൽ. ഈ ഗാർലിക് പൗഡറും ഒനിയൻ പൗഡറും അങ്ങനെ ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോഴേ എടുക്കലുള്ളൂ. അപ്പോൾ അങ്ങനെ. പിന്നെ ഇതാ ഇനിയുള്ളത് കോഫി പൗഡറാണ്. കോഫി പൗഡർ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും കേടാവില്ല കേട്ടോ.
ഈ ഒരു കുപ്പിയിലുള്ളത് ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് ഇപ്പോൾ ഏകദേശം കഴിയാനായിന്. ഇങ്ങനെ ഞാൻ ജിഞ്ചർ ഗാർലിക്കിൻ്റെ എല്ലാം കുപ്പി ഉണ്ടെങ്കിൽ എടുത്ത് വെക്കല. ഇങ്ങനെ എന്തെങ്കിലും എല്ലാം ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വലിയ ജീരകത്തിൻ്റെയും ചെറിയ ജീരകത്തിൻ്റെയും പൊടിയാണ് കേട്ടോ. വറുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചതാ. അധികം അത്യാവശ്യം നമ്മൾ യൂസ് ആക്കലുണ്ട്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ സ്റ്റോർ ചെയ്യൽ. പുറത്ത് വെച്ചാൽ പെട്ടെന്ന് കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ കുരുമുളകിൻ്റെ പൊടിയുണ്ട്. ഇനി നേരെ താഴെയുള്ള റാക്കിലുള്ളത് കാണിക്കാം. ഇതാ ഇങ്ങനെ ഒരു കുപ്പിയിൽ ഏലക്ക ഇട്ട് വെച്ചിന്. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമ്മൾ ഫ്രിഡ്ജിലായിട്ടാ സ്റ്റോക്ക് ചെയ്യൽ. ഇങ്ങനെയാകുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ടാകുന്ന പോലെ ഫീൽ ചെയ്യലുണ്ട്. പിന്നെ ഉള്ളത് മോൻ്റെ നട്ട്സിൻ്റെ പൗഡറാണ്. ഏകദേശം കഴിയാനായിന് ഇതെല്ലാം. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഫ്രിഡ്ജിൽ വെക്കുന്നത് പെട്ടെന്ന് കേടാവണ്ടെന്ന് വിചാരിച്ചിട്ടേട്ടാ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തോ പോലെ ആലുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഉള്ളത് വെള്ള കളറിലുള്ള എള്ളാണ്. വെള്ള എള്ളില്ലേ, അതാണ്. പിന്നെ ഒരുവിധം എല്ലാ സാധനം നമ്മൾ ഫ്രിഡ്ജിൽ കാണൂട്ടാ, അതൊന്നും വിഷയാക്കണ്ട. പിന്നെ ഇതാ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്, 2 ടൈപ്പിലുള്ളതും ഉണ്ട്. പിന്നെ ഇത് ഞാൻ അധിക വീഡിയോയിലും കാണിക്കലുണ്ട്, നോറിൻ്റെ ഹോട്ട് സോസ്. ഇതിപ്പം ലാസ്റ്റത്തെ ബോട്ടിലാണ്, അതും കഴിയാനായിന് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സോസാണ്, നല്ല സ്പൈസി ആയിട്ടുള്ള സോസാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് ഉപ്പൊന്നല്ല, തെറ്റിയിരിക്കണ്ട. ഇതിലുള്ളത് ഏലക്കൻ്റെ പൊടിയാണ്, ഏലക്കായ പൊടിച്ച് വെച്ചതാണ്. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും സ്നാക്ക് ഐറ്റംസും എന്തെങ്കിലും പായസം എല്ലാം ഉണ്ടാക്കുമ്പം പായസത്തിലും എല്ലാത്തിലും നമ്മൾ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കൽ. പിന്നെ ചായയിലെല്ലാം ഇത് തന്നെയാണ് യൂസ് ആക്കൽ. ഇനിയുള്ളത് 2 കാലി ബോട്ടിലാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്. ഇത് കുരുമുളക് ഇട്ട് വെക്കുന്നതാണ്. കുരുമുളക് ഫൈനായിട്ട് പൊടിച്ചതും പിന്നെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് വെക്കുന്നതിൻ്റെയും 2 ബോട്ടിലാണ്. ഇങ്ങനെ ഈ ഒരു നമ്പീഷൻ ഗീൻ്റെ ബോട്ടിൽ നമ്മൾ എടുത്ത് വെക്കില്ല. ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ സ്റ്റോർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആ ഒരു ബോട്ടിൽ നല്ല ക്യൂട്ടായിട്ട് തോന്നലുണ്ട് കേട്ടോ. ഇനി നേരെ ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് വന്ന് ഇത് കാണിക്കാം. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഇങ്ങനെ ചോക്ലേറ്റ് ചിപ്സ്, ഞാൻ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ചിപ്സ് ഈ ഒരു സെക്ഷനിൽ വെക്കുക ചെയ്തേ. വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും എല്ലാം ഇതിൽ തന്നെ വെച്ചിന് കേട്ടോ. ഞാനെല്ലാം എടുക്കുന്നതിനാ അതായത് സ്ഥലത്ത് തന്നെ വെക്കുന്നുണ്ട്. ഇതിപ്പം വീഡിയോ എടുത്ത് കഴിഞ്ഞ് പിന്നെയും തിരിച്ച് വെക്കൽ കുറച്ച് മടിയുള്ള കാര്യമാണ്. അപ്പം ഞാൻ എടുക്കുന്നതിനാ എല്ലാം വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കൽക്കണ്ടാന്ന്. ഇനി ഇതിൽ വെച്ചിട്ടുള്ളത് ഗരം മസാലയാണ്. ഇത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാട്ടാ ഗരം മസാല. ഉമ്മാൻ്റെ സ്പെഷ്യൽ ഗരം മസാലയാണ്. റെസിപ്പി വേണ്ടവർ കമൻ്റ് ഇട്. പിന്നെ അതും ഇങ്ങനെ വെച്ചിന്. ഇനി ഇതിലുള്ളത് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കലാട്ടാ. ഇനി ഓൾ സ്പൈസസ് ഉണ്ട്, ഗ്രാമ്പൂ, പട്ട, പിന്നെ കുറച്ച് ചുക്കുണ്ട് കേട്ടോ. അതെല്ലാം ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചിന്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എല്ലാം നമ്മളിങ്ങനെ എന്തെങ്കിലും എല്ലാം ബോക്സിലാക്കിയിട്ട് വെക്കാൻ വേണ്ടി നോക്കീന് മാക്സിമം. പിന്നെ ഇതിൽ ബ്രെഡ് ഉണ്ട്. ഇനിയുള്ളത് കുങ്കുമം, പിന്നെ സാമ്പാറിൻ്റെ പൊടിയാണ്. ഇത് സാധാരണ ഇവിടെയല്ല കേട്ടോ വെക്കൽ, അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഫ്രൈഡ് ചിക്കൻ എല്ലാം വാങ്ങുമ്പോൾ കിട്ടുന്ന കെച്ചപ്പിൻ്റെ സാഷയാണ്. പിന്നെ നോറിൻ്റെ ചിക്കൻ ക്യൂബ് ഉണ്ട്, അങ്ങനെയെല്ലാം. പിന്നെ പാലുണ്ട് കേട്ടോ. ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് പിന്നെ നേരത്തെ ഞാൻ എല്ലാം ബോക്സിലാക്കി ക്ലീനാക്കി ബോക്സിലാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾ ഐറ്റംസാണ്. ഇങ്ങനെ കേട്ടോ ഞാൻ വെക്കൽ ഫ്രിഡ്ജിൽ എപ്പോഴും. ഇതുപോലെ ഞാൻ എപ്പോഴും ഉണ്ടാവൽ പച്ചക്കറി ഐറ്റംസ്. ഇനി അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നേരത്തെ എല്ലാം കാണിച്ചതല്ലേ. ഇനിയിപ്പം നേരെ വെജീസിൻ്റെ നേരെ താഴെയുള്ള ആ ഒരു സെക്ഷൻ കാണിക്കാം. ഇങ്ങനെ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിൽ നമ്മൾ കറിക്കെല്ലാം യൂസ് ആക്കിയിട്ട് ബാക്കി വന്ന ഉള്ളിയും ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സാണ്. ഇനിയിപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും എല്ലാം നല്ലോണം ക്ലീനാക്കി കഴുകിയിട്ട് ഇങ്ങനെ ബൗളിലിട്ട് വെക്കല. അധികം കൂടുതൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ബൗളിൽ വെക്കും. പിന്നെ ഇനിയുള്ളത് സ്ട്രോബെറിയാണ്. ഇനി ഈ ഒരു ബോക്സിലുള്ളത് നമ്മൾ സാമ്പാറിന് കട്ടാക്കിയിട്ടുള്ള ബാക്കി ഐറ്റംസാണ് കേട്ടോ. ബാക്കി കൂടുതൽ കട്ടാക്കിയിട്ട് ബാക്കി വന്നാൽ ഇങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കല. ഇനി നമ്മളെ കണ്ണൂർക്കാരുടെ സ്വന്തം ഒറോട്ടീൻ്റെ അരിയാണ് കേട്ടോ. ഒറോട്ടി അരിച്ചതിൻ്റെ ബാക്കി അരി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിന്. ഇനിയിപ്പോൾ എല്ലാം എടുത്ത് വെച്ച് നേരെ താഴെയുള്ള റാക്കും കൂടി കാണിക്കാം. ഇനിയിപ്പം നമുക്ക് കുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനമാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. ഇപ്പോൾ ഇത് ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് കുപ്പിയിലാക്കി വെക്കല.
ഇഞ്ചി വെളുത്തുള്ളിയും സെയിം അളവിലെടുത്തിട്ട് കുറച്ച് ഓയിലും വിനാഗിരിയും ഇട്ടിട്ട് ഇങ്ങനെ വെക്കലാട്ടാ ഫ്രിഡ്ജിൽ. കുറേ കാലം ഇങ്ങനെ കേടാവാണ്ട് നിൽക്കലുണ്ട്. ഇനിയിപ്പം ജാമുണ്ട്. പിന്നുള്ളത് ഉള്ളി കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇതും നല്ലോണം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ വെച്ചിന്, അല്ലെങ്കിൽ ഉള്ളി നല്ല സ്മെല്ലാവും കേട്ടോ ഫ്രിഡ്ജിൽ. അതുകൊണ്ടാണ്. പിന്നെ എന്തോ അരി കുതിർത്തി വെച്ചതിൻ്റെ ബാക്കിയാണ്, അതും കൂടി ഇവിടെ അടച്ചു വെച്ചിന്. ഇനി ഇങ്ങനത്തെ ബോക്സാണ് കൂടുതലുണ്ടാവുക കേട്ടോ. ഇത് ഡെസിക്കേറ്റഡ് കോക്കനറ്റാണ്. ഇനിയുള്ളത് പിന്നെ കോൺഫ്ലോറിൻ്റെ പൗഡറാണ്. പിന്നെ ഇതുപോലെ തന്നെ ഒരു ബോക്സിലുള്ളത് ഓട്സാണ് കേട്ടോ. ഇങ്ങനെയെല്ലാം ഐസ്ക്രീമിൻ്റെ ബോക്സിലെല്ലാം ആക്കി വെക്കല. പിന്നെ ഇതാ നമ്മൾ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്ന ഒരു സാധനമുണ്ട്. നമ്മുടെ നാട്ടിൽ തൊണ്ടക്കോയിൽ അങ്ങനെയെല്ലാം പറയൂട്ടാ. അങ്ങനത്തെ ഒരു സാധനം ഓയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് പേരിട്ടോട്ടാ. നിങ്ങൾക്ക് കണ്ണേരം മനസ്സിലായിന്ന് വിചാരിക്കുന്നത്. ഇനി നേരെ ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള ബോക്സിൽ നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ വെക്കൽ. സാധാരണ എത്ര ആൾക്കാരിങ്ങനെ വെക്കലുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. അധികം ആൾക്കാർ വെജീസാണ് കൂടുതൽ വെക്കാൻ ചാൻസ് ഉണ്ടാവൽ. പക്ഷേങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഈ ഒരു ബോക്സിലാക്കി വെക്കൽ. പിന്നെ ഇതിൽ ഓരോന്നായിട്ട് ഞാൻ കാണിക്കാം. ആദ്യം തന്നെ സേമിയം കാണിച്ച്, പിന്നെ കുറച്ച് നട്ട്സ് ഉണ്ട്, ബദാമും കാഷ്യൂ എല്ലാം ഉണ്ട്. പിന്നെ കാണിച്ചത് സാമ്പാറിൻ്റെ പൗഡറാണ്. പിന്നെ കുരുമുളകുണ്ട്. അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കലാട്ടാ. പിന്നെ കടുകുണ്ട്. എല്ലാം ഞാൻ പെട്ടെന്ന് കാണിക്കാം. പിന്നെ നോറിൻ്റെ ഒരു സോപ്പുണ്ട്. സൂപ്പിൻ്റെ പൗഡറാണ് കേട്ടോ, മഷ്റൂമിൻ്റെ സൂപ്പിൻ്റെ പൗഡർ. പിന്നെ ഉള്ളത് ചാറ്റ് മസാല പൗഡറാണ് കേട്ടോ. ഈ ഒരു ബോക്സ് കണ്ടാൽ നിങ്ങൾക്ക് ഒരു മിനി സൂപ്പർ മാർക്കറ്റ് പോലെ തോന്നണ്ട. പിന്നെ ഇതിൽ ഓട്സ് ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, കൊറിയാണ്ടർ പൗഡറാണ് കേട്ടോ. പിന്നെ ഉള്ളത് പപ്പടം ഉണ്ട്. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ തന്നെയാട്ടാ സ്റ്റോർ ആക്കൽ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കൽ. പിന്നെ ഇത് കരിഞ്ജീരകം തോന്നുന്നു, എനിക്ക് മനസ്സിലായിട്ടില്ല. അധികം ചിലതെല്ലാം ഉമ്മ തന്നെയാട്ടാ വെക്കലിങ്ങനെ. പിന്നെ നമ്മൾ യൂസ് ആക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള അവിൽ. ഇനിയുള്ളത് പുളിയാണ്. പിന്നെ മുളക് പൊടിയുണ്ട്. ഇങ്ങനെ പൊടി ഐറ്റംസ് എല്ലാം നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ പാക്കിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യലാട്ടാ. ഇങ്ങനെ കൂടുതൽ പൊടികളുണ്ടെങ്കിൽ ഉമ്മ ഇങ്ങനെ സ്റ്റോർ ചെയ്യല. എന്തിനാന്ന് എനിക്കറിയില്ല. പുറത്ത് വെച്ചാൽ കേടാവുന്ന പറയൽ. കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ വെക്കലുള്ളൂ കേട്ടോ. പിന്നെ മല്ലിയുണ്ട്, ഫുള്ളായിട്ടുള്ള മല്ലിയുണ്ട്, മക്രോണി ഉണ്ട്, പിന്നെ മന്തീൻ്റെ മസാല ഉണ്ട്. ഇങ്ങനെ കപ്സ മസാലയിലും കൂടുതൽ കാണുന്നതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട നമ്മളെപ്പോഴും ഇങ്ങനെ കപ്സയും മന്തി ഉണ്ടാക്കി കഴിക്കലുണ്ടെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഇത് എപ്പോഴോ എന്തോ ഒരു വീട്ടിൽ ഫങ്ഷനുള്ള ടൈമിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ വാങ്ങിയിട്ട് ബാക്കി വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ 2-3 ബോക്സിൽ മന്തിയും കപ്സൻ്റെ എല്ലാം പൊടിയുണ്ട്. ഇടയ്ക്ക് നമ്മൾ യൂസ് ആക്കലുണ്ട് അങ്ങനെയെല്ലാം. പിന്നുള്ളത് ജലാറ്റിന. പിന്നെ ഫിഷ് ഫ്രൈ മസാല ഉണ്ട്. ഇനിയുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഉള്ളത് ഓൾ സ്പൈസസ്, ബാക്കി പട്ട, ഗ്രാമ്പൂ അങ്ങനത്തെ ഐറ്റംസ് വെച്ചിന്. കുറേ ഐറ്റംസ് ഞാൻ പുറത്തെടുത്ത് ഇടുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഡംപ്ലിങ്ങിൻ്റെ മിക്സാണ്. ഡംപ്ലിങ് എന്ന് പറഞ്ഞാൽ അറബിക് സ്വീറ്റ് ആയിട്ടുള്ള ലുക്കൈമാത്തിൻ്റെ പൗഡറാണ് കേട്ടോ. ഇൻഷാല്ലാ അതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ജലാറ്റിൻ ഉണ്ട്, വലിയ ജീരകം ഉണ്ട്, പിന്നെ ഫിഷ് മസാലപ്പൊടി ഉണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. സാമ്പാറിലും പിന്നെ സ്നാക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ യൂസ് ആക്കുന്ന ആ ഒരു കായപ്പൊടി ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഇതാ കടലപ്പൊടി ഉണ്ട്. ഇനി ഇതാ കയ്പക്ക കൊണ്ടാട്ടുണ്ട്. ഇത് ഇവിടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ല കേട്ടോ. എപ്പോഴോ ഇങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ പോയരം കണ്ടേരം വാങ്ങിയതാണ്. പക്ഷേ ഇങ്ങനെ നല്ല ഉപ്പുണ്ട് കേട്ടോ അതിന്, അതുകൊണ്ട് നമ്മൾ യൂസ് ആക്കലില്ല. പിന്നെ ഇത് ജാതിക്ക അങ്ങനെ എന്തോ സാധനം കേട്ടോ. പിന്നെ ഉള്ളത് പിന്നെയും സാമ്പാർ പൊടി, പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ കുപ്പിയിൽ ഇട്ട് വെച്ചിട്ട് എഴുതി വെച്ചതാട്ടാ തിരിയാൻ വേണ്ടിയിട്ട്. പിന്നെന്താ, പിന്നെ ഉള്ളത് എള്ളാന്ന്, നമ്മളെ കറുത്ത കളറിലുള്ള എള്ളാന്നുള്ളത്. പിന്നെ ഇതാ സാബൂനരി, നമ്മൾ പായസത്തിനും എല്ലാം യൂസ് ആക്കുന്ന ഒരു അരിയില്ലേ സാബൂനരി, അതാണ് കേട്ടോ. ചൗവരി അങ്ങനെയെല്ലാം പറയും. പിന്നെ വാനില പൗഡർ ഉണ്ട്, കസ്റ്റേർഡ് പൗഡർ ഉണ്ട്, പിന്നെ ഇതാ വറ്റൽ മുളകുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ അധികം കേക്ക് ഉണ്ടാക്കുമ്പം വാനില പൗഡർ ആട്ടാ യൂസ് ആക്കൽ.
പിന്നെ ഇത് നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റം കസൂരി മേത്തി. ഇവിടെ ഉമ്മ എല്ലാ കറി ഉണ്ടാക്കുമ്പോഴും ചിക്കൻ കറി, ബാജി കറി, വെജിറ്റബിൾ കറി അങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പം ഈ കസൂരി മേത്തി ആട്ടാ കൂടുതൽ ചേർക്കുക. എന്തോ നല്ല ടേസ്റ്റാണ് അതിങ്ങനെ ചേർത്തിട്ട് കറിയെല്ലാം ഉണ്ടാക്കുമ്പം. പിന്നെ തരിയുണ്ട്, പിന്നെ ജാത്തറിൻ്റെ ഒരു മിക്സ് ഉണ്ട്, നോറിൻ്റെ തന്നെ. അപ്പം അങ്ങനെയെല്ലാം പിന്നെ ഇതെല്ലാം ഞാൻ കാണിച്ചിട്ട് പുറത്തെടുത്ത് വെക്കാഞ്ഞതാ. പിന്നെ ഇതാ എല്ലാം ഞാനിങ്ങനെ പുറത്ത് നിലത്തിട്ടിട്ടുള്ള ഇനിയെല്ലാം തിരിച്ചെടുത്ത് വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് കാണിക്കുന്ന ഫ്രിഡ്ജെല്ലാം. ഇതാട്ടാ ഫൈനൽ ലുക്ക്. ഇങ്ങനെ നീറ്റായിട്ട് കാണുമ്പം നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഫ്രിഡ്ജിലുള്ളത് കഴിഞ്ഞിട്ടാ ഇനി ഞാൻ ഫ്രീസറിലുള്ളത് കാണിക്കാം. ഫ്രീസറിൽ അങ്ങനെ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു ബട്ടർ ഉണ്ട്, പിന്നെ ചീസ് സ്ലൈസ് ഉണ്ട്, ചീസ് ക്രീം ഉണ്ട്, പിന്നെ ഉള്ളത് മൊസറല്ല ചീസാണ്. ഇതുപോലെ ഗ്രേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിന്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ യൂസ് ആക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാട്ടാ ഗ്രേറ്റ് ചെയ്ത് വെച്ചിന്. പിന്നെ 2 ഹെന്ന കോണുണ്ട്, അതിങ്ങനെ ഫ്രീസറിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യൽ. ഫ്രീസറിൽ സ്റ്റോർ ചെയ്യണമെന്ന് പറയുന്നുണ്ട് അവർ വാങ്ങിക്കുമ്പം. അപ്പം അങ്ങനെ. പിന്നെ ഇതാ നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്, മിൽക്ക് ചോക്ലേറ്റ് ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ ഫ്രീസറിൽ തന്നെയാട്ടാ സ്റ്റോർ ചെയ്യൽ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു മെൽട്ടാകുന്ന പോലെ തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ ഉണ്ടാക്കുന്ന ടൈമിൽ 2-3 മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെക്കലാണ്. ഇനി ഇതാ ഈ ഒരു സെക്ഷൻ ഞാൻ കാണിക്കാം. ഇതിലുള്ളത് മീനാണ് കേട്ടോ. മീൻ അധികം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കലാണ്. പക്ഷെങ്കിൽ ഇതെന്തോ തിരക്കുകൊണ്ട് ക്ലീനാക്കി വെച്ചത് മാത്രം, ഒന്നും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. പിന്നെ ഉള്ളത് പൈനാപ്പിൾ കട്ടാക്കിയിട്ട് വെക്കലാട്ടാ. ഇത് ഇവിടെ പൈനാപ്പിൾ വാങ്ങിച്ചാൽ ചില സമയത്ത് സാലഡ് ഉണ്ടാക്കി കഴിക്കല, അല്ലെങ്കിൽ ഇതുപോലെ കട്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. പെട്ടെന്ന് ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് അടിച്ചു കൊടുക്കാൻ നല്ല എളുപ്പമാട്ടാ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ സ്നാക്കായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെയാണ് സ്റ്റോർ ചെയ്യൽ. ഇതുപോലെ ഉന്നക്കായി, കട്ട്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കിട്ടാം. അപ്പോൾ അങ്ങനെ. പിന്നെ ഈ ഒരു ഉന്നക്കായിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ആക്കിയിട്ടാ, വെല്ലം വെച്ചിട്ട് ചെയ്യുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോക്ക്. പിന്നെ ഇവിടെ അധികം ഫ്രീസറിലുണ്ടാകുന്ന ഒരൈറ്റം കേട്ടാ പൊട്ടറ്റോ ഫ്രൈസ്. ഇവിടെ എപ്പോഴും ഉണ്ടാവും, നമ്മളെ ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരൈറ്റാ. മോനിക്ക് നല്ല ഇഷ്ടമായിട്ടാ, അതുകൊണ്ട് ഉണ്ടാവും. പിന്നെ ഇത് കേക്കാണ്. കേക്ക് ഇങ്ങനെ കട്ടാക്കി വെച്ചത് ഞാൻ റാപ്പ് ചെയ്ത് വെച്ചിന്. പിന്നെ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഇത്രയേ ഉള്ളൂ. ഇനി ഐസ് ട്രെയിൻ്റെ അടുത്ത് നോക്കാം. ഫ്രീസറിൽ ഇത്ര തന്നെയാട്ടാ ഉണ്ടാവലുള്ളൂ. പിന്നെ ഈത്തപ്പഴമുണ്ട്, ഇതുപോലെ ഷെയ്ക്ക് എന്തെങ്കിലും അടിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ചതാ. പിന്നെ സ്പ്രിങ് റോളിൻ്റെ ഷീറ്റ് ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഫ്രീസറിൽ ഉള്ള ഐറ്റംസ്. പിന്നെ നമ്മളെ ഫ്രിഡ്ജ് എപ്പോഴും എങ്ങനെയാണോ ഉണ്ടാവല് അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ കാണിച്ചിന്. ഡിഫറൻസ് ഒന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഫ്രിഡ്ജ് ടൂറും ഫ്രിഡ്ജ് അറേഞ്ച്മെൻറ്റ്സും എല്ലാം ഇഷ്ടമായിന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടേക്ക് കെയർ ആൻഡ് ബൈ.